ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിൽ സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ ചെറിയൊരു സംഭവമായിട്ടാണ്. അതിൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്. വേറൊന്നല്ല, ഒരു ചെറിയൊരു വീഡിയോ എടുക്കാറില്ലേ? വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പറയുന്ന വോയിസ് ചില മൊബൈൽ ഫോണിലൊന്നും കേൾക്കാൻ പറ്റില്ല. ചില മൊബൈൽ ഫോണിൽ മാത്രമല്ല, ക്യാമറ സിസ്റ്റമൊക്കെ നിങ്ങൾ സംസാരിക്കുമ്പോൾ വോയിസൊന്നും കേൾക്കില്ല. കാരണം ചെറിയൊരു നേരിയൊരു ശബ്ദത്തിനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വോയിസ് കേൾക്കാനായിട്ട് പറ്റുക. പിന്നെ ബാക്കിയൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്, ഒക്കെയാണ്. അപ്പോൾ അത് കൂടുതലായിട്ട് വരുന്ന കാരണം നിങ്ങൾ സംസാരിക്കുന്നത് തന്നെ കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ചെറിയൊരു ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ചെറിയൊരു ട്രിക്കാണ്. ആ ട്രിക്ക് നിങ്ങൾക്ക് യൂസ്ഫുള്ളാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത് നിങ്ങൾ ആ ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. 100% വർക്കിംഗ് ആണ്. അത് ട്രിക്കൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഞാനത് പറഞ്ഞു തരാം എങ്ങനെയാണ് ഞാനൊന്ന്. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് എത്തിക്കുക. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ആണെങ്കിലും നിങ്ങളുടെ ക്യാമറ സെറ്റിൽ ആണെങ്കിലും അതിൽ ഈ ഹെഡ്സെറ്റ് കുത്താനുള്ള സംഭവം എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിലെന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിൽ ഹെഡ്സെറ്റ് എടുക്കുന്ന സമയത്ത് മൈക്ക് ഇല്ലാത്ത ഹെഡ്സെറ്റ് എടുക്കണ്ടാക്കാം. മൈക്ക് ഉള്ളത് മാത്രം എടുത്താൽ മതി. മൈക്കുള്ള ഹെഡ്സെറ്റ് മാത്രം എടുത്താലേ ഇത് വർക്കിംഗ് ആവും. അപ്പോൾ മൈക്ക് ഉള്ളത് തന്നെ വേണം. അപ്പോൾ അത് ഹെഡ്സെറ്റ് എടുത്തിട്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ആയാലും നിങ്ങളുടെ ക്യാമറ സെറ്റിലായാലും എന്ത് ചെയ്യുക, ഈ ഒരു ഹെഡ്സെറ്റ് കുത്താനുള്ള സംഭവം ചില മൊബൈൽ ഫോണിലൊക്കെ താഴത്തൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മുകളിലൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ ചേഞ്ച് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മൊബൈൽ ഫോണിൽ ഇതൊരു പിന്നാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് നോക്കിയിട്ട് എവിടെയാണ് ഇത് ഹെഡ്സെറ്റ് കുത്താനുള്ള സെറ്റ്, അത് എവിടെയാണോ അവിടെ പോയിട്ട് എന്ത് ചെയ്യുക, കുത്തുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ ഒന്ന് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സംഭവം ഓണാക്കിയിടുക. എന്നിട്ട് നിങ്ങൾ സാധാരണ രീതിയിൽ എങ്ങനെയാണ് വ്ളോഗ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ സെറ്റായിട്ട് ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കുത്തിവെക്കാനായിട്ട് പറഞ്ഞു. ആ കുത്തിവെച്ച ഹെഡ്സെറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സംസാരിക്കുന്ന ഒരു ഭാഗം വരിക, സംസാരിക്കുന്ന ഒരു ഭാഗം, ആ ഭാഗത്തേക്ക് ഒന്ന് ഒരു ഹെഡ്സെറ്റ് ഒന്ന് നീട്ടിയിടുക. മുൻവശത്തേക്ക് ഒന്ന് നീട്ടിയിടുക. പിന്നിലേക്ക് ഒന്ന് ധരിക്കുക. കാരണം പിന്നിലേക്ക് നിങ്ങൾ വ്ളോഗ് ചെയ്യണമെന്ന് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ സംസാരിക്കുന്ന വോയിസ് നിങ്ങൾക്ക് കേൾക്കില്ല. അപ്പോൾ നിങ്ങൾ പിന്നോട്ട് ആണ് നിങ്ങൾ വ്ളോഗ് ചെയ്യുന്നതെങ്കിലും, നിങ്ങൾ മുമ്പിലോട്ടാണ് നിങ്ങൾ ഇരുന്ന് വ്ളോഗ് ചെയ്യുന്നതെങ്കിലും, എന്തായാലും രണ്ട് കാര്യത്തിലും നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ മുന്നോട്ട് ഇരിക്കുന്ന ഒരു ഭാഗത്തേക്ക്
ഇത് മൈക്രോടെ എടുത്തിട്ട് എന്ത് ചെയ്യുക, നീട്ടിയിടാം. 3 വർഷത്തേക്ക് ഒന്ന് നീട്ടി ഒന്ന് ഇടാം. അപ്പോൾ 3 വർഷത്തേക്ക് നമ്മൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് നീട്ടി ഇടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, അടുത്തൊരു മൈക്ക് കിട്ടും. അപ്പോൾ അടുത്തൊരു മൈക്ക് ഉണ്ടായാലേ കറക്റ്റായിട്ട് സംസാരിക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ചില സമയത്ത് കാക്കയുടെ ശബ്ദം വരാനായിട്ട് വളരെ സാധ്യത കൂടുതലുണ്ട്. പിന്നെ വേറെ ചില ഈ കാക്കയായിരിക്കും ശബ്ദമൊക്കെ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. എന്തൊക്കെ ആയാലും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുന്നതിൻ്റെ വോയിസ് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റായിട്ട് കേൾക്കാനായിട്ട് പറ്റും. നിങ്ങൾ സംസാരിക്കുന്നതിന് വോയിസ് കറക്റ്റായിട്ട് കേൾക്കാനായിട്ട് പറ്റും. ഇത് നീറ്റായിട്ട് നിങ്ങൾ സംസാരിക്കുന്ന വോയിസ് നീറ്റായിട്ട് കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ബാക്കിലോട്ടൊന്ന് പോകാം. എന്തായാലും ഈ ഒരു ട്രിക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മൂവിയാണ്. മൂന്ന് സമയത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി വിടാം. ഇത് യൂസ്ഫുള്ളാണ്, കറക്റ്റാണ് എന്ന് പറഞ്ഞ് എഴുതി വിടാം. ഞാൻ മൂവ് ചെയ്യാം. മൂവിനനുസരിച്ച് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കാതെ പാട്ട് പാടാം. കസ്തൂരി മനസ്സരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മനസ്സരമെയ്തു കൽഹാര സ്വർഗീയ സ്വരമാധുരി ഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിരി മനസ്സരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിരി മനസ്സരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. La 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 la. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് പോയി. അവിടുന്ന് റിട്ടേൺ വന്ന് ഊണിപ്പടിയുടെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ എന്തായാലും ഞാൻ സംസാരിച്ച വോയിസ് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനത് ചെക്ക് ചെയ്യട്ടെ. എന്തായാലും ട്രിക്ക് വർക്കായിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പം നിങ്ങൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വ്ളോഗ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. അപ്പം അതിനുവേണ്ടി ഒരു ചെറിയ സേഫ്റ്റി ആയിട്ട് മഴ കൊള്ളാണ്ടിരിക്കാൻ വെള്ളമൊക്കെ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ട്രിക്ക് ചെയ്യണം. ആ ട്രിക്ക് ഞാൻ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇതിൻ്റെ ഈ എക്സിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകാണ്ടിരിക്കാനുള്ള ട്രിക്ക് ഞാൻ ചെയ്ത് നോക്കിയിട്ട് അടുത്ത വീഡിയോക്ക് ഇടാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്ത് ഇടാം. അതുവരെയും ടാറ്റാ ബൈ ബൈ സീ യു. അതുവരെയും അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ ഞാൻ വേറെ ട്രിക്ക് ആയിട്ട് വരാം. ആ ട്രിക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്
വെള്ളം ഈ ഇതിലേക്ക് ഇറങ്ങി പോകാണ്ടിരിക്കാൻ ഞാൻ ട്രിക്കായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അത് അധികം വരില്ല, കാരണം ചെയ്ത് നോക്കണം, ട്രിക്ക് വർക്കിംഗ് ആണോ എന്ന് നോക്കണം. അതിനുശേഷം ഞാൻ യൂട്യൂബ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അത് അടുത്ത വീഡിയോ അടുത്ത സംഭവമായിട്ട് വരാം. അതുവരെയ്ക്കും ടാറ്റാ ബൈ ബൈ സീ യു. ഇത് എൻ്റെ ഒരു സ്റ്റൈലാണ്. എൻ്റെ എല്ലാ ചാനലിലും ഞാൻ ഏറ്റവും അവസാനം ഇങ്ങനത്തെ സംഭവമായിട്ടാണ് ചെയ്ത് അവസാനിപ്പിക്കുന്നത്. എനിക്ക് എൻ്റെ ഹെൽത്ത് ഇപ്പോൾ ഓക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ, കുറച്ചൊക്കെ ഹെൽത്ത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ ദിവസവും വ്ളോഗ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യണോ വേണ്ടത് നിങ്ങളുടെ ഒരു താല്പര്യമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. അത് വ്ളോഗ് ചെയ്യണോ വേണോ എന്നുള്ളത് നിങ്ങളുടെ ഒരു ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു കാര്യമുണ്ട്, ബുക്ക് നല്ല രീതിയിൽ റീഡ് ചെയ്യണം, വായിക്കണം. എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങളുടെ ബുക്ക് എന്തായാലും വായിക്കണം. ബുക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ വരുന്ന പേപ്പർ, മനോരമ, മാതൃഭൂമി, എന്തായാലും കൈ കിട്ടുന്ന ഒക്കെ വായിക്കും. നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഹെൽത്താണ് പുറത്താണ്. നമ്മൾ ഡെയിലി എന്ത് സംഭവമായിട്ട് വായിക്കുക. അത് ബുക്കായാലും പേപ്പറായാലും വായിക്കുക. നമ്മൾ വായിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കില്ലാണ്ട് സംസാരിക്കാനായിട്ട് പറ്റും. പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് നല്ല പ്ലാറ്റ്ഫോമായിട്ട് സംസാരിക്കാനൊക്കെ പറ്റും. അത് സ്മൂത്തായിട്ട്. എനിക്കിപ്പോൾ കുറച്ച് നേരത്തായി, എന്നാലും ഓക്കെ ആയിട്ടില്ല, ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതൊരു സംഭവം ഒന്ന് ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഒക്കെ ചെയ്ത് നോക്കണം. ഇപ്പോൾ രണ്ട് കാര്യങ്ങളും രണ്ട് ചാനലാണ് വരാൻ പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് തന്നെ ഞാനിടും. രണ്ട് ചാനലാണ്, രണ്ട് ചാനൽ സംഭവമാണ് നിങ്ങൾക്ക് ഞാൻ